മുഅ്മിനീങ്ങളെ ചില ചികിത്സ ചെയ്യും അല്ലാഹു. അതായത് ചില പരീക്ഷണങ്ങൾ വരുന്നിടത്താണ് മുഅ്മിനിൻ്റെ പ്രാർത്ഥന വരുന്നത്. മുഅ്മിനായ മനുഷ്യൻ്റെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടി അല്ലാഹു അവർക്ക് രോഗം കൊണ്ടും പരീക്ഷണം കൊണ്ടും അവരെ പരീക്ഷിക്കുന്നുണ്ട് എന്ന് മഹാനായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഷ്ടപ്പാടുള്ളവർ എത്ര ചൊല്ലും എന്തെങ്കിലും പരിഹാരമുണ്ടോ? അപ്പോൾ ഒരു തങ്ങൾ പറയുന്ന ഞങ്ങൾ 350 യാസീൻ ഓതിക്കോളി. ജന്മത്തിൽ 350 യാസീൻ ഓതാത്ത ആളായിരിക്കും, പക്ഷേ അയാൾ കുത്തിരുന്ന് ഓതും. എന്തേ ആ പ്രയാസം കണ്ട് നീങ്ങട്ടെ, അതാ അള്ളാഹു വെച്ച സബബാണെങ്കിലോ, ഒരു മഹാൻ പറയല്ലേ. അല്ലെങ്കിൽ പറയും ഇത്ര ദിക്ര ചൊല്ലിക്കോളൂ, ഇത്ര ആയത്തിൽ കുറിച്ച് ഓതിക്കോളൂ, അങ്ങ് ഓതാൻ തുടങ്ങിയാണ്. ഒരു പ്രയാസവും ലൈഫിലില്ലാത്ത ഒരാൾ ഇത് ഓതായിരിക്കോ? ഇരിക്കൂല. പ്രയാസം വരുന്നിടത്തെ അള്ളാഹുവിലേക്ക് നമ്മൾ മനസ്സറിഞ്ഞ് കൈയുയർത്തുന്നുള്ളൂ. ഒരു സങ്കടം വരുമ്പോഴാണ്, ഒരു ബുദ്ധിമുട്ട് മുമ്പിൽ വന്നു, അള്ളാഹുവെ നിനക്കല്ലാതെ നീക്കിത്തരാൻ കഴിയില്ല റബ്ബേ എന്ന് കൽബ് കൊണ്ട് ഉറപ്പിച്ചു. അവിടെ വെച്ച് നമ്മുടെ കൽബിൽ നിന്ന് വരുന്ന ഒരു തേങ്ങലുണ്ട്. ആ തേങ്ങൽ കഷ്ടപ്പാടില്ലാത്ത നേരത്തെ അധികം ആൾക്കും വരാറില്ല, എല്ലാവർക്കും വരില്ല എന്നല്ല നാം പറയുന്നത്, പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെയാണ്. പ്രയാസങ്ങൾ വരുന്നിടത്താണ് നമ്മുടെ കൽബ് തുറക്കുന്നത്. അള്ളാഹു ഒരു ഖബൂല് തരും, എന്തിന്? ഒരു വസ്തുവിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ. നമുക്കൊരു പ്രയാസം തരും അള്ളാഹു, എന്തിനെന്നറിയോ? അള്ളാഹുവിൻ്റെ തജല്ലിയുടെ പ്രകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ, വസ്തുവിലേക്ക് കൊണ്ടുപോകാൻ. അതാണ് ബാസ്വത്ത്, നമ്മൾ അനുഭവിക്കുന്ന സങ്കുചിതത്വമാണ്. ഖാബിൽ, അള്ളാഹു ഖാബിലാൻ, അള്ളാഹു ബാസ്വത്താണ്. തിന്മ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങനെയല്ല, തിന്മ ചെയ്യുന്ന ആളുകളെ അള്ളാഹു പരീക്ഷിക്കുകയല്ല ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് തിന്മ ചെയ്യുന്നവർ എത്രത്തോളം, ഇപ്പോൾ ജനറൽ സൈക്കോളജി സൈക്യാട്രിസ്റ്റുകളൊക്കെ പറയും, സൈക്കോളജി പഠിക്കുന്ന ആളുകൾക്കറിയാം ഈ വിഷയത്തിൽ, മനുഷ്യ ഹൃദയങ്ങളുടെ ഒരു പഠനമുണ്ട്. വഴിതെറ്റി ജീവിക്കുന്ന ആളുകൾ, അനാർക്കി. അപ്പോൾ നമ്മൾ ഈ മൊറാലിറ്റി എന്നത് ഇപ്പോൾ ഈ ഫിലോസഫിയിലേക്ക് കടന്നാൽ അതൊരു വലിയ ചർച്ചയാണ്. അങ്ങനെ സംഭവം ഉണ്ടോ ഇല്ലേ എന്ന് വരെ ചർച്ച ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ പഠിച്ചോ ഉണ്ടോ ഇല്ലേ എന്ന് ചർച്ച ചെയ്യുന്ന പോലെ മൊറാലിറ്റി എന്താണെന്നുള്ളത് വലിയ വേറെ ചർച്ചയാണ്. എന്ന് പറഞ്ഞാൽ ഇത് പകലാണെന്ന് പറഞ്ഞാൽ തിരിയാത്ത മനുഷ്യന്മാരോടുള്ള അവസ്ഥയാണത്. മൊറാലിറ്റിയെ കളഞ്ഞുകുളിച്ച് ജീവിക്കുന്ന ആളുകൾ, മനുഷ്യൻ്റെ ഹ്യൂമൻ പ്രോഗ്രാമിങ്ങിൽ ഒരു മൊറാലിറ്റി ഉണ്ട്. അത് ഏത് കുട്ടിക്കും അറിയാം, ചിലത് തെറ്റാണ് ചിലത് ശരിയാണ്. അത് ഏത് മനുഷ്യനും അറിയാം. ആ രീതിയിലാണ് മനുഷ്യ ശരീരത്തെ അള്ളാഹു പഠിച്ചിട്ടുള്ളത്. ഇത് നിഷേധിക്കാൻ പറ്റില്ല, വെറുതെ സേക്ക് ഓഫ് ആർഗ്യുമെൻറ്റിന് പലരും പലതും പറഞ്ഞേക്കാം. പക്ഷേ മനുഷ്യൻ്റെ ഹ്യൂമൻ പ്രോഗ്രാമിങ്ങിൽ അള്ളാഹു വെച്ച ഒരു മൊറാലിറ്റിയുണ്ട്, ഒരു മോറൽ സെൻസ് ഉണ്ട്. അതിനെ കളഞ്ഞു കുളിക്കുന്നവർ, മദ്യപാനമാകട്ടെ അല്ലെങ്കിൽ വ്യഭിചാരമാകട്ടെ കൊലപാതകമാകട്ടെ ക്രൈമുകൾ എന്തോ ആകട്ടെ, അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഡിപ്രഷൻ അനുഭവിക്കുന്നത് എന്ന് മനുഷ്യ മനസ്സുകളെ പരിശോധിക്കുന്ന ശാസ്ത്രകാരന്മാരൊക്കെ സംബന്ധിച്ച വിഷയമാണ്. ഏറ്റവും വലിയ ഡിപ്രഷൻ അനുഭവിക്കുന്നത്, ഏറ്റവും വലിയ സങ്കടത്തിൽ ജീവിക്കുന്നത് മനുഷ്യൻ്റെ ഫിത്തുറത്തിനെതിരായി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ മദ്യപാനം മയക്കുമരുന്നടിമപ്പെട്ട ആളുകൾ എപ്പോഴും ഡിപ്രസ്ഡായിരിക്കും. അവരാ നേരത്ത് ഹാ ഹാ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് 2-3 മണിക്കൂർ ഫ്രണ്ട്സിൻ്റെ കൂടെ കഴിഞ്ഞുകൂടി രാവിലെ എണീറ്റാൽ തുടങ്ങും സങ്കടം. എന്തേ, മനുഷ്യൻ്റെ ഫിത്തുറത്തിന് എതിരാണ് അവർ ചെയ്തത്. മനുഷ്യനെ അള്ളാഹു സുരക്ഷിതമായൊരു ഫിത്തുറയിലാണ് പഠിച്ചത്. ആ ഫിത്തുറക്ക് എതിര് ചെയ്താൽ, ഫിത്തുറ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ദ സേഫ് ആൻഡ് ഇന്നേറ്റ് ഹ്യൂമൻ നേച്ചർ, മനുഷ്യ ശരീരത്തിന് അള്ളാഹു വെച്ച എല്ലാ കഴിവുകളോടുകൂടെയും സത്യം സത്യമായും ധർമ്മം ധർമ്മമായും അധർമ്മം അധർമ്മമായും മനസ്സിലാക്കാൻ കഴിയുന്ന മനുഷ്യൻ്റെ ഒരു പ്രകൃതമുണ്ട്. അതിനെതിരായി എന്ത് ചെയ്തിട്ടുണ്ടോ, അവർക്ക് ഡിപ്രഷൻ ഉണ്ടാവും, അവർക്ക് വേദനയുണ്ടാവും, മനസ്സിന് സ്റ്റെബിലിറ്റി കിട്ടൂല, മനസ്സ് ഉറക്കം കിട്ടില്ല, അവർക്ക് സ്വസ്ഥതയില്ല. ഇത് ഹ്യൂമൻ സൈക്കോളജി ഇന്ന് കണ്ടെത്തിയ ചർച്ച ചെയ്യുന്നൊരു വലിയ വിഷയമാണ്. ഇസ്ലാം അതിന് മറുപടി പറയും, ഖല്ലാബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യഅമലൂൻ. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഖല്ലാബൽ റാന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ കറ വീണിരിക്കുകയാണ്. ഇന്നലിൽ ഖൽബി ലസദഅൻ കസദഇൽ ഹദീദ്, ഇരുമ്പിന് കറ പിടിക്കുന്ന പോലെ മനുഷ്യൻ്റെ ഹൃദയങ്ങൾക്ക് കറ പിടിക്കുന്നുണ്ട്. വജലാഉഹ ദിക്റു, ആ കറയെ നീക്കിക്കളയാനുള്ള മരുന്ന് ഒരു ലിക്വിഡുമല്ല, ഒരു ഇഞ്ചക്ഷനല്ല, ഒരു മരുന്നുമല്ല. വജലാഉഹ ദിക്റു, ആ കറയെ കരിച്ചു കളയാനുള്ള ഇല്ലായ്മ ചെയ്യാനുള്ള മരുന്ന് അള്ളാഹുവിൻ്റെ ദിക്റാണ് എന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയങ്ങൾ സങ്കുചിതമാവുക, അള്ളാഹു ഖാബിലാണ്. സങ്കുചിതമായ ഹൃദയത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചറിയാനുള്ള
അതിയായ ജിജ്ഞാസയോടുകൂടെ അള്ളാഹുവിലേക്ക് വീണ്ടും മുന്നിട്ട് നടക്കുന്ന ഒരാൾക്ക് അള്ളാഹു അവൻ്റെ തജല്ലി കാണിച്ചു കൊടുക്കുന്നതാണ് മുഅ്മിനായ മനുഷ്യൻ്റെ ഹൃദയത്തിന് അനുഭവിക്കാൻ കഴിയുന്ന ഖബ്ല്. അതാണ് ബസ്ത്, വിശാലത. അള്ളാഹു ഖാബിലാണ്, അള്ളാഹു ബാസിത്താണ്. തെറ്റുകൾ സംഭവിച്ചു പോകുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടം ചുരുങ്ങുന്നത് കാണാൻ കഴിയും. ടെൻഷൻ അടിച്ചാൽ, പ്രത്യേകിച്ച് ഒരു ക്രൈമിൽ പെട്ടുപോയല്ല സമഹല്ലാ, അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. മനുഷ്യന് ചില നേരത്തെ ഒരു അബദ്ധം മതിയാവും ഒരു ജയിൽ ടൈം അനുഭവിക്കാൻ, ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയാൻ ഒരു നേരത്തെ എന്തെങ്കിലും ഒരു കുറഞ്ഞ നേരത്തെ ഒരു അബദ്ധം സംഭവിച്ചാൽ മതിയാവും. അള്ളാഹു നമ്മളെയും മക്കളെയും തലമുറ തലമുറകളെയും നമ്മുടെ യുവാക്കളെ യുവതികളെയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എത്ര വലിയ സങ്കടമായിരിക്കും, സങ്കടപ്പെട്ട് കഴിയായിരിക്കും. ഒരു ചെറുപ്പക്കാരൻ ഒരു പ്രേമ നൈരാശ്യത്തിൽ നിന്നുണ്ടായ ഒരു അബദ്ധം, 15 വർഷത്തെ ജയിൽ ശിക്ഷക്കാണ് വിധിച്ചിട്ടുള്ളത് ഇവിടെ. എത്ര വലിയ വിഷമത്തിലാണ് ആ വീട്ടുകാർ. അള്ളാഹു ആ ചെറുപ്പക്കാരന് പോലും അറിയില്ല ഞാൻ അദ്ദേഹം അത് ചെയ്തത്, പക്ഷേ അത്രയും ഗുരുതരമായ തെറ്റായിപ്പോയി. അള്ളാഹു ആ ചെറുപ്പക്കാരന് ജയിൽ മോചനം നൽകട്ടെ. മാതാപിതാക്കളൊക്കെ കരഞ്ഞു നടക്കുകയാണ്, ദ്വാരക്കാൻ വേണ്ടി പറയാൻ, നിങ്ങളുടെ ഗ്രാമീന് കൊണ്ട് ആ ചെറുപ്പക്കാരൻ അബദ്ധത്തിൽ ചെയ്തു പോയതാണ്, പക്ഷേ ചെയ്തതൊരു വലിയ കുറ്റമായിപ്പോയി. അള്ളാഹു അദ്ദേഹത്തിന് ജയിൽ മോചനം നൽകട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകട്ടെ. 10-21 വയസ്സുള്ള ചെറുപ്പക്കാരൻ ഒരു 15 വർഷം ഇനിയും ജയിലിൽ കിടക്കണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ ഉമ്മ കരയാണ്. അള്ളാഹുവേ നീ ആ ചെറുപ്പക്കാരന് ജയിൽ മോചനം നൽകണേ തമ്പുരാനെ. അതുപോലെയുള്ള അബദ്ധങ്ങളിൽ നിന്ന് എല്ലാവരെയും കാത്തുരക്ഷിക്കണേ പടച്ചവനെ. ഒരു മാപ്പോ ഒരു റഹ്മത്തോ കിട്ടുകയാണെങ്കിൽ, എന്നെ ഞങ്ങളുടെ മകനൊന്ന് ഇറങ്ങിപ്പോരുകയാണെങ്കിൽ ഞങ്ങൾക്കതാണ് ഇനി ജീവിതത്തിൽ വേണ്ടത്, ഇനി ഒന്നും വേണ്ട. ഒരു ചെറിയൊരു ഒരു പ്രേമ നൈരാശ്യത്തിൽ നിന്ന് ചെയ്തു പോയതാണ്. നോക്കണം, ഇതുപോലെയുള്ള അബദ്ധ കൊലപാതകമല്ല, പക്ഷേ അതൊരു ഒരു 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 സീരിയസ് കുറ്റമായി പോയി ചെയ്തു പോയത്. അതുകൊണ്ട് മുഅ്മിനെ, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്ന് വഴിതെറ്റി നീങ്ങിക്കഴിഞ്ഞാൽ കൽബിനൊരു ഒരു ഇരുട്ട് വരും, ഒരു ഒരു കറ വരും. ആ കറ പിന്നെ നീങ്ങണമെങ്കിൽ അള്ളാഹുവിലേക്ക് തിരിച്ചു നടക്കലല്ലാതെ വഴിയില്ല. വജലാഉഹ ദിക്റു, ആ കറ നീങ്ങിപ്പോകാനുള്ള വഴി ദിക്റാൻ, കറ വരുന്നത് ഖാബിലാൻ, കറ നീങ്ങിപ്പോകുന്നത് ബാസിത്താൻ. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് തജല്ലി കിട്ടണമെങ്കിൽ ദിക്റ് കൊണ്ടേ കൽബിനെ ശുദ്ധിയാക്കാൻ കഴിയൂ. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ചുറ്റുപാടുകൾ സങ്കുചിതമാകും, റൂമിൻ്റെ വിശാലത മതിയാവില്ല, ഒരു ടൗണ് മതിയാവില്ല, എനിക്ക് എങ്ങോട്ടേ നാട്ടിലേക്ക് പോകണമെന്നാണ് പറയാം, പിന്നെ എനിക്ക് എവിടേക്കെങ്കിലും പോകണം, എനിക്ക് ഇവിടെ നിന്നാൽ പറ്റില്ല, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് നാട്ടിൽ പോകണം, നാട്ടിലുള്ളവർക്ക് വേറെടുക്കെങ്കിലും പോകണം. ഖുർആൻ സൂറത്തു തൗബയിൽ തബൂക്കിലേക്ക് പോകാൻ സാധിക്കാതെ വന്ന 3 സ്വഹാബിമാരുടെ ചരിത്രം പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഭൂമിയുടെ വിശാലമായ ഭൂമി അവർക്ക് സങ്കുചിതമായി തോന്നി. മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള 3 പേർ. وعلى الثلاثة الذين خلفوا حتى إذا ضاقت عليهم الأرض بما رحبت وضاقت عليهم أنفسهم وظنوا أن لا ملجأ من الله إلا إليه ثم تاب عليهم ليتوبوا إن الله هو التواب الرحيم وعلى الثلاثة الذين خلفوا തബൂക്കിലേക്ക് വരാൻ താമസിച്ചു പോയ 3 പേരുടെ മേലും അള്ളാഹുവിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. വിശാലമായ മദീനയും വിശാലമായ അറേബ്യയും അവർക്ക് സങ്കുചിതമായി തോന്നി, അവർക്ക് സ്ഥലം മതിയാവാതെ വന്നു, സങ്കുചിതമായി തോന്നി. മദീനയും അറേബ്യയും അവർക്ക് ഇടുങ്ങിപ്പോയി. അവർക്ക് അവർ തന്നെ സങ്കുചിതമായി പോയി, അവർക്ക് തന്നെ അവരെ ഇഷ്ടമാവാതെ പോലെ, അവർക്ക് തന്നെ അവരെ വേണ്ടാത്ത പോലെ, പരിസരങ്ങളെല്ലാം ഒരു ജയിൽ പോലെ അവരുടെ കണ്ണുകളിൽ എല്ലാം ഇരുട്ട് വീഴുകയാണ്. ഇനി അള്ളാഹുവിലേക്കല്ലാതെ മറ്റെവിടേക്കാണ് ഓടി രക്ഷപ്പെടാനുള്ളത് എന്നവർക്ക് ബോധിക്കുകയും ചെയ്തു. അവരുടെ തൗബ അള്ളാഹു സ്വീകരിച്ചു. ലിയതൂബു, ഇനിയും അവർ അള്ളാഹുവിലേക്ക് മടങ്ങാൻ തന്നെയാണത്.
അള്ളാഹുലേക്ക് മടങ്ങാൻ തന്നെ കുറ്റവാളികൾക്ക് അള്ളാഹുവിലേക്കല്ലാതെ എങ്ങോട്ടാണ് മടങ്ങാനുള്ളത്? ആശ്വികളായ ആളുകൾക്ക് അള്ളാഹുവേ നിന്റെ അരികത്തേക്കല്ലാതെ ആരുടെ അരികത്ത് പോയാൽ മഗ്ഫിറത്ത് കിട്ടും റബ്ബേ? നീയല്ലയോ തെറ്റ് ചെയ്തവർക്ക് മാപ്പ് ചെയ്യുന്നവൻ. കരുണ ചെയ്യുന്നവനും റഹ്മത്ത് ചെയ്യുന്നവനും പശ്ചാത്തപിക്കുന്ന ഒരു മനുഷ്യന്റെ പശ്ചാത്താപം സ്വീകരിച്ച് ശരി നീ തെറ്റ് ചെയ്തു എന്ന് എന്നോട് സമ്മതിച്ചില്ലേ, ആ തെറ്റ് നിനക്ക് ഞാൻ മാപ്പ് തന്നു എന്ന് പറയുന്നവൻ അല്ലാഹുവല്ലാതെ ആരുണ്ട്? ആർക്കത് പറയാൻ കഴിയും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്ന സൂറത്തു തൗബയുടെ ഭാഗം. മുഅ്മിനീങ്ങൾക്ക് അവർ തെറ്റ് ചെയ്തു പോയതിൻ്റെ പേരിൽ ഭൂമിയാസകലം സങ്കുചിതമായിപ്പോയി. അൽ ഖാബിളു തൗബ ചെയ്താൽ ആ തൗബ അല്ലാഹു സ്വീകരിച്ചു. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ തൗബ സ്വീകരിച്ചപ്പോൾ മഹാനായ കഅബ് എന്നവർ ഉടുത്ത മുണ്ടും വലിച്ചുകൊണ്ടാണ് പുതപ്പ് വലിച്ചുകൊണ്ടാണ് ഓടിയത്. യാ ബുഷ്റാ എൻ്റെ സന്തോഷമേ എൻ്റെ സന്തോഷമേ, ഹാദാ അബ്ഷിർ ബിഖൈരി യൗമിൻ തലഅത് അലൈഹി ശംസ്. നബി തങ്ങൾ പറഞ്ഞു കഅബേ സന്തോഷിച്ചോളൂ, പ്രപഞ്ചത്തിൽ സൂര്യോദയമുണ്ടായ നാളുകളിൽ വെച്ച് നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും നല്ലൊരു നാളാണിത്. ഇന്ന് അല്ലാഹു നിങ്ങളുടെ തൗബ സ്വീകരിച്ചിരിക്കുന്നു. അപ്പോഴാണ് കഅബ് എന്നവർ തൻ്റെ കൂട്ടുകാരന് പുതപ്പ് പോലും അങ്ങനെ കൊടുത്തത്. ആ ഒരു പുതപ്പേ കയ്യിലുള്ളൂ. സന്തോഷം ഗുഡ് ന്യൂസ് എന്ന് പറഞ്ഞു തന്ന ആൾക്ക് കഅബേ നിങ്ങളുടെ തൗബ അല്ലാഹു സ്വീകരിച്ചു ഇത് പറഞ്ഞു തന്ന ആൾക്ക് മഹാനവർ പുതച്ചിരുന്ന പുതപ്പങ്ങ് സമ്മാനമായി കൊടുത്തു. അതുവരെ സങ്കുചിതമായ ഭൂമി പിന്നെ വിശാലമായി, അതുവരെ ഇരുട്ടായിരുന്നത് പ്രകാശമായി മാറി. മനുഷ്യഹൃദയങ്ങളിൽ ഇതുപോലെയുള്ള ഇടപെടലുകൾ നടത്തുന്നത് അല്ലാഹുവിൻ്റെ ഖാബിലാണ്, അല്ലാഹുവിൻ്റെ ബാസിത്ത് എന്ന വിശേഷണമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല തെറ്റുകളിലൂടെ തിന്മകളിലൂടെ മനുഷ്യനുണ്ടാകുന്ന ഈ ഒരു മാനസികമായ ചുറ്റുപാട്, ഈ മാനസിക രീതികൾ, മനസ്സിലുണ്ടാകുന്ന അനുഭവങ്ങൾ, തെറ്റ് ചെയ്യുമ്പോഴതുണ്ടാവും. ഏത് തെറ്റ് ചെയ്താലും മനുഷ്യൻ്റെ ഹൃദയത്തിന് ഒരുതരം സങ്കുചിതത്വം വരും. തെറ്റ് ചെയ്യാതിരുന്നാൽ അതിലും തെറ്റ് ചെയ്യരുത് എന്നല്ലോ അതിനർത്ഥം, പക്ഷേ പറയാൻ തെറ്റ് ചെയ്യാതിരിക്കുന്ന ആളുകൾക്ക് വരുന്ന അഹങ്കാരമുണ്ട്. ആ അഹങ്കാരത്തെക്കാളും നല്ലത് തെറ്റ് ചെയ്യുന്ന ആളുകളുടെ തെറ്റിൽ അവർ ചെയ്യുന്ന തൗബയുടെ മാധുര്യമാണ് എന്ന് മഹാനായ ഹസൻ ബസ്രി തങ്ങൾ നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലൗലം തുദിനിബു ലൗലം തുദിനിബു ലഖിഫ്തു അലൈക്കും മാ ഹുവ അക്ബർ. നിങ്ങൾ തെറ്റ് ചെയ്യൂലായെങ്കിൽ തെറ്റിനേക്കാളും വലുത് നിങ്ങൾക്ക് സംഭവിക്കുമോ എന്ന് എനിക്ക് പേടിയുണ്ട് എന്ന്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചു നബിയെ തെറ്റിനേക്കാളും വലുത് എന്താണ്? ഖാല അൽ ഉജ്ബു, ഞാൻ തരക്കേടില്ലല്ലോ എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരും. ഞാൻ തരക്കേടില്ലല്ലോ എന്ന തോന്നൽ, അതാണ് ഉജ്ബ്, ഒരു ഷോ ഓഫ്, ഒരു സെൽഫ് പ്രൈഡ്, ഞാൻ ആളുഷാറാണല്ലോ എന്ന തോന്നൽ നിങ്ങൾക്ക് വരും. നിങ്ങൾക്ക് തെറ്റ് സംഭവിക്കാതിരുന്നാൽ ഞാൻ അത് പേടിക്കുന്നു. എൻ്റെ തെറ്റ് പോയി ചെയ്യണമെന്നല്ല, മനുഷ്യൻ ചെയ്തിരിക്കും, മനുഷ്യനാണ്, തെറ്റ് സംഭവിച്ചിരിക്കും. പക്ഷെ ആ തെറ്റ് സംഭവിക്കുമ്പോഴേക്കും ഞാനങ്ങ് ഇല്ലാതെയായി പഠിച്ചവനെ ഞാൻ ഇനി അള്ളാഹുവിൻ്റെ ലിസ്റ്റിൽ നിന്ന് അള്ളാഹു എന്നെ വെട്ടിക്കളഞ്ഞു, അങ്ങനെയൊന്നും വിചാരിക്കരുത്, അങ്ങനെയൊന്നും നിരാശപ്പെടരുത് എന്ന് പറയാനാണ് നബി തങ്ങളെ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾക്ക് അള്ളാഹുലേക്ക് തന്നെ തിരിച്ചു വരണം, അള്ളാഹുവിനോട് തന്നെ തൗബ ചെയ്യണം, അള്ളാഹുവിനോട് തന്നെ മാപ്പിരക്കണം, അവൻ സ്വീകരിക്കും. അങ്ങനെ സങ്കുചിതമായൊരവസ്ഥയിൽ നിന്ന് വിശാലതയിലേക്ക് അള്ളാഹു നിങ്ങളെ കൊണ്ടുവരും. അവിടെയാണ് ഖാബിൽ അൽ ഖാബിൽ അൽ ബാസിത്. അള്ളാഹു നമുക്ക് ആ വിശാലത അള്ളാഹുവിൻ്റെ തജല്ലി അനുഭവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നവാസ് ഇബ്നു സംആൻ.